Tourism's Cock, Kolla. Director Suraj Varma. Producer KV Rajish. Idaham Koilandi, Ayyappa Lottery Kodamastanana. കുറച്ച് മുൻപ് കള്ളങ്കാരി അയ്യപ്പ ലോട്ടറിയിൽ കഷ്ടകാലമായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ഒരു സിനിമ കൊള്ള. കേരളത്തിലുള്ള ഒട്ടുമിക്ക ലോട്ടറി ഏജൻസീസിനും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വളരെ സമയം ഇതായിരുന്നു ലോട്ടറി. ഞാൻ വിചാരിച്ചത് എന്താ സംഭവം, എന്താ സമയം, ഞാൻ വിചാരിച്ചത് ലോട്ടറി റിലേറ്റഡ് സിനിമ വല്ലതായിരിക്കും. പിന്നീടാണ് അറിഞ്ഞത് ഇദ്ദേഹം ലോട്ടറി ഏജൻസി ഉടമയാണെന്ന്. പ്രൊഡ്യൂസർ സ്റ്റോറി ബോബി സഞ്ജയ്. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി നനഞ്ഞ പടക്കം. ബോബി സഞ്ജയ് കുറേ നാളായിട്ട് നമുക്കറിയാം ഒരു വസ്തുവിന് കൊള്ളാത്ത രീതിയിലുള്ള സിനിമകളായിട്ട് സ്ക്രിപ്റ്റായാലും സ്റ്റോറിയൊക്കെ ആയാലൊക്കെ തന്നെ സ്ക്രിപ്റ്റ് സ്റ്റോറി ബോബി സഞ്ജയ്. ബോബി സഞ്ജയ് എഴുതിയതായതുകൊണ്ട് തന്നെ അവരുടെ അച്ഛൻ പ്രേം പ്രകാശ് ഇതിനകത്ത് കാര്യം അഭിനയിച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്ന ജസീം ജലാൽ ആൻഡ് നെസ്ലൻ ജോസഫ്. പറ്റിയ പണിക്ക് നിന്നാൽ പോരെ, ഒരു വസ്തു വകയ്ക്ക് കൊള്ളാത്ത സ്ക്രിപ്റ്റ്, ഇത്ര ഇലോജിക്കലായിട്ടുള്ള, ഒരു തരത്തിലും കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ക്രിപ്റ്റ്, ചാത്ത സ്ക്രിപ്റ്റ്, അതിലും കൂറയായിട്ടുള്ള ഡയലോഗ്സ്, അങ്ങനെ വളരെ അബദ്ധം എന്നല്ലാതെ സ്ക്രിപ്റ്റിനെ കുറിച്ച് വേറൊന്നും പറയാനില്ല. പിന്നെ ഓൾറെഡി അറിയാലോ ഇത്രയും മോശം സ്ക്രിപ്റ്റിനകത്ത് ഡയറക്റ്റ് ചെയ്തിട്ട് അതിലും കൊളാക്കി വെച്ചിട്ടുണ്ട്. വളരെ ആർട്ടിഫിഷ്യൽ മേക്കിങ്, വളരെ ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സീന് കാണുന്ന സമയത്തും ഇവരിങ്ങനെ അഭിനയിക്കുകയാണെന്നും ഇങ്ങനെ ഒരു കഥ ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണെന്നുള്ള മനസ്സിലാവുന്ന തരത്തിലുള്ള കൈൻഡ് ഓഫ് പരിപാടിയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ സിനിമയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഷാൻ റഹ്മാനാണ്. അദ്ദേഹം മ്യൂസിക് ചെയ്തതെന്ന് മാത്രമല്ല ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. മുട്ട കോമഡിയായിരുന്നു ടു ബി ഫ്രാങ്ക്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറായിട്ട്, ഹയർ ലെവൽ പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. കാണുമ്പോൾ എനിക്ക് ചിരി സഹിക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഡയലോഗ് പറയുന്ന സമയത്തും ആ മുഖം വെച്ചിട്ട് ഭയങ്കര സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന സമയത്ത് നല്ല കോമഡിയായിട്ടുണ്ടായിരുന്നു. രജിഷ വിജയനും പ്രിയ വരറുമാണ് പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെ ചെയ്തിരിക്കുന്നത്. സ്ത്രീ കഥാപാത്രങ്ങൾ പ്രാധാന്യമുള്ള സിനിമയാണ്. രജിഷ വിജയൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഭീകര ക്യാരക്ടറാണ്. മോന്ത വെച്ച് മാസ് കാണിക്കണം. അതായത് ഇവർക്ക് തന്നെ തോന്നിപ്പോയി ഞാൻ ചെയ്യുന്ന എന്തോ എടുത്താൽ പൊങ്ങാത്ത വലിയ ക്യാരക്ടറാണെന്ന് വെച്ചിട്ട് ഒരു അസ്കിത ഭാവം, ഊട്ടനീണ അസ്കിത ഭാവം അത് വെച്ചിട്ട് അതിനുള്ള ഈ രജിഷയുടെ ചില മാസ് സീനൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ എന്തോ കാണിച്ച് വെച്ചേക്കുന്ന ഫുൾ ടൈമിൽ തന്നെ അസ്കിതം. പ്രിയ വാര്യർ കണ്ണുറുക്കി സ്റ്റാർ. അടാർ റാവൽ കണ്ണുറുക്കി സ്റ്റാറായി, അതിനുശേഷം സൗത്ത് ഇന്ത്യയിൽ പല സ്ഥലത്തും പോയി ബോംബിട്ട് തിരിച്ചു വന്നിട്ട് ഇപ്പോൾ കേരളത്തിൽ മലയാള സിനിമയിൽ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. ഫോർ ഇയേഴ്സിൽ ബോംബിട്ടു. ഈ അടുത്ത് കണ്ട ലൈവ് മികച്ച ഒരു ആറ്റം ബോംബായിരുന്നു. ഇപ്പോഴത് മിക്കവാറും ബോംബാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രിയവാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ഭാവമില്ല. ഒരേ ഒരു ഭാവം എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ സിനിമ തുടങ്ങി ഒരു വിധത്തിൽ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ കണ്ടുപോകുന്ന സമയത്താണ് ഡെയ്ൻ ഡേവിസിൻ്റെ എൻട്രി. എൻ്റെ പൊന്നോ, ഞാൻ ഏതൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ അതിനകത്തൊക്കെ ഈ ഡെയ്ൻ ഡേവിസ് വന്നതിന് ശേഷം ആ സിനിമ ഭയങ്കര നെഗറ്റീവാണ്. അടി പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസോ അഭിനയവും പരിപാടി എന്ന് വെച്ചാൽ ഇദ്ദേഹം സ്റ്റേജിൽ നിന്ന് വന്നിട്ട് ഒരാളാണ്. സ്റ്റേജിൽ നന്നായിട്ട് പെർഫോം ചെയ്യാറുണ്ട്. ബട്ട് സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് വല്ലാതെ കോൺഷ്യസ് ആയിട്ടാണ് അഭിനയിക്കുന്നത്. വളരെ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ സഹിക്കാൻ പറ്റാത്ത പരിപാടിയാണ് ഡെയ്ൻ ചെയ്ത് വെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇതിലും അങ്ങനെ തന്നെ. ഷെബിൻ മെൻസൺ വയ്യ, തീരെ വയ്യ ഇതിനകത്ത്. ഷൈനി രാജൻ, ഷൈനി രാജനും ഒരു അങ്ങനെ ഒരു ദാരിദ്ര്യം പിടിച്ച ക്യാരക്ടറാണ്. അലൻസിയർ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബട്ട് ആ കഥാപാത്രം ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്രശാന്ത് നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ കഥാപാത്രം മേസ് ഓൾവേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വിനയ് ഫോർട്ട്. വിനയ് ഫോർട്ട് ഒന്നുമില്ല, പുള്ളി സാധാരണ ചെയ്യും പോലെ. അദ്ദേഹം മികച്ച ഒരു നടനാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, ഒരു പോലീസ് ഓഫീസറാണ്. ഇത് വന്നിട്ട് റൂസ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ സ്ഥിരം ഡയലോഗ് ഡെലിവറി പരിപാടി, സ്ഥിരം മാനറിസംസ് അങ്ങനെ ചെയ്തു പോയതാണ്. ഒരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിനും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല, സിനിമയുടെ കുഴപ്പമാണ്. ആസ് എ ഹോൾ ഒരു വസ്തുവിനും കൊള്ളാത്ത ഒരു സിനിമ. വെറുതെ ഇങ്ങനെ ഇത്രയും നല്ല സിനിമകൾ ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ വെറുതെ എന്തോ ഒരു കഥ ബോബി സഞ്ജയ് എഴുതിവിട്ട് അതിന് ഒരു കൂറ സ്ക്രിപ്റ്റ് എഴുതി വെച്ച് വളരെ ആർട്ടിഫിഷ്യലായി മേക്ക് ചെയ്ത് അഭിനയിച്ച എല്ലാവരും കുളമാക്കി വെച്ച ഒരു ലോജിക്ലെസ്, ഒരു ബ്ലണ്ടർ, ഒരു ഗാബിജാണ് ഈ സിനിമ കൊള്ളാ.